കള്ള അപ്പോസ്തോലന്മാർ, വെളിച്ചദൂതൻ്റെ വേഷം ധരിക്കുന്നവൻ, ദൂതൻ പൈസ കൊണ്ടുവരുമെന്ന് പറയുന്നവൻ, അങ്ങനെയുള്ളവരെ നിങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഗലാത്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നത് കണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു. അത് വേറൊരു സുവിശേഷമെന്നല്ല, ചിലർ നിങ്ങളെ കലക്കി ക്രിസ്തുവിൻ്റെ സുവിശേഷം മറിച്ച് കളവാൻ ഇച്ഛിക്കുന്നു എന്നത്രേ. അതിനെ വേറൊരു സുവിശേഷമെന്ന് പറഞ്ഞിട്ട് പോലും കാര്യമില്ല. നിങ്ങൾ വിശ്വസിച്ച, നിങ്ങൾ ഫോളോ ചെയ്ത ട്രൂ ഗോസ്പലിനെ മറിച്ച് കളയുവാൻ അവർ ഇച്ഛിക്കുകയാണ്. നമ്മൾ പഠിച്ചതിനെ മറിച്ച് കളയുന്ന ദുരുപദേശവുമായിട്ട് വരുന്നവർ ഇന്ന് വർദ്ധിച്ചു വരുന്നതായ കാര്യം. 8-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയാണ്, എന്നാൽ ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ, സ്വർഗത്തിൽ നിന്നൊരു ദൂതനാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. ഞങ്ങൾ മുൻ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ പിന്നെയും പറയുന്നു, നിങ്ങൾ കൈക്കൊണ്ട സുവിശേഷത്തിന് വിപരീതമായി ആരെങ്കിലും നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. ശാപം കൊണ്ടാണ് വരുന്നത് ഇവനൊക്കെ. വേദപുസ്തകത്തിൻ്റെ ഉപദേശത്തിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന അവരോട് നിങ്ങൾ അടുക്കരുത്, നിങ്ങൾ അതിനോട് ചേരരുത്. കർത്താവ് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ പറയുന്നത് അവർ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കൾ എന്നാണ്. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കൾ, അതായത് കണ്ടു കഴിഞ്ഞാൽ ആടാന്ന് ചിന്തിക്കും, പക്ഷേ അകത്ത് ചെന്നായാണ്. നിങ്ങളുടെ നിത്യജീവനെ അപഹരിക്കുന്ന ചെന്നായ്ക്കളാണ്, കൊടിയ ചെന്നായ്ക്കളാണ് ഇങ്ങനെയുള്ള ദുരുപദേശവുമായിട്ട് വരുന്നവർ. അവരുടെ ഈ നവീന സുവിശേഷത്തിൻ്റെ പിന്നാലെ പോയാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് നിത്യജീവനാണ്. ഓർത്തോണം, നിങ്ങളെ നന്നാക്കാനൊന്നുമല്ല ഇവർ വരുന്നത്, നിങ്ങളുടെ നിത്യജീവനെ എടുത്തു കളയാനാണ്. പിശാചിൻ്റെ തന്ത്രമാണത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. 2 കൊരിന്ത്യർ 2-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ, സാത്താൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. സാത്താൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയണം. വചനം കോട്ടിമാട്ടുന്നത് സാത്താൻ്റെ തന്ത്രമാണ്. ഏദൻ തോട്ടത്തിൽ തുടങ്ങിയതാണ് സാത്താൻ ദൈവവചനം കോട്ടിമാട്ടാൻ. അവിടെ കർത്താവ് പറഞ്ഞു, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം നിങ്ങൾ തിന്നരുത്. തോട്ടത്തിൻ്റെ നടുവിലുള്ളതെന്ന് പോലും പറയുന്നില്ല. അവിടെ പറയുന്നത് വളരെ സ്പെസിഫിക് ആയിട്ട് പറയുന്നു. എന്താ പറയുന്നത്? നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം നിങ്ങൾ തിന്നരുത്. സാത്താൻ വന്ന് ചോദിക്കുന്നതെന്നറിയാമോ? തോട്ടത്തിലുള്ള ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? ഡിസ്റ്റോർഷനാ. തോട്ടത്തിലുള്ള ഒരു വൃക്ഷത്തിൻ്റെയും ഡിസ്റ്റോർഷൻ. ഏതാണ്? ഹവ്വായ്ക്ക് ഇച്ചിരി ബോധം ഉണ്ടായിരുന്നുകൊണ്ട് പറഞ്ഞു, ഒരു വൃക്ഷത്തിൻ്റെയും തിന്നലെന്നൊന്നും പറഞ്ഞില്ല, പക്ഷേ നടുവിലുള്ള നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം തിന്നരുത്. അതൊക്കെ നിങ്ങൾ വിശ്വസിക്കരുത്. അത് ദൈവത്തിന് അസൂയ വന്നതുകൊണ്ടാണ്. അത് തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകും. ദൈവത്തിൻ്റെ അസൂയ കൊണ്ടാണ് ഇത് കർത്താവ് പറഞ്ഞതെന്ന് അതവൾ വിശ്വസിച്ചു. ചിലപ്പോൾ ആളുകൾ പറയും, ഒരു പഴം പറിച്ചു തിന്നതിനാണോ ഇവരെ ഇത്രയും ശിക്ഷിച്ചതെന്ന്. പഴം പറിച്ചു തിന്നതല്ല, എന്തിന് പഴം പറിച്ചു തിന്നു? എന്തിനാ ഹവ്വ പഴം പറിച്ചു തിന്നത്? ദൈവത്തെ പോലെ ആകാൻ. അതുകൊണ്ട് അവളുടെ തെറ്റ് ചെറിയ തെറ്റൊന്നുമല്ല. എനിക്കും ദൈവത്തെ പോലെ ആകണം, ദൈവം അങ്ങനെ എൻ്റെ മോളിലൊന്നും കയറണ്ട എന്ന് പറയുന്ന അഹങ്കാരിയായിരുന്നു ഹവ്വ. വചനം കോട്ടിമാട്ടുന്നത് പിശാചിൻ്റെ വലിയ തന്ത്രമാണ്. നിങ്ങൾ മരിക്കയില്ല നിശ്ചയം. പാപം ചെയ്താൽ മരിക്കത്തില്ലെന്ന്, പാപം ചെയ്താൽ നശിക്കത്തില്ലെന്ന്. ഇന്നങ്ങനെ പഠിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട്. നീ എന്തോ പാപം ചെയ്താൽ അതൊന്നും ദൈവം നോക്കുന്നൊന്നുമില്ലെന്നേ, അതൊന്നും ദൈവം നോക്കുന്നില്ല. പറയുന്നത് എന്താ? കർത്താവായ യേശു കാൽവരി ക്രൂശിൽ മരിച്ചപ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും പാപങ്ങൾ അത് ക്ഷമിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആരും നരകത്തിൽ പോകത്തില്ല. ഈയിടെ ഒരുത്തം പറയുന്നത് കേട്ടു, ഏറ്റവും ഒടുങ്ങി സാത്താനൂടെ അങ്ങ് സ്വർഗത്തിൽ പോകുന്നു. ഞാനിത് വെറുതെ പറയുന്നതല്ല. അങ്ങനെ പാപത്തെ നിഷേധിക്കുന്നവൻ, നരകത്തെ നിഷേധിക്കുന്നവൻ, അങ്ങനെയുള്ളവരെ വിട്ടൊഴിയണം. എഫെസ്യ ലേഖനം 4-ാം അധ്യായത്തിൽ അതും കൂടെ നമുക്ക് നോക്കാം. അതിൻ്റെ 11-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് അനുഭൂതികൾ ഉണ്ടാക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ ചിലരെ അപ്പോസ്തോലന്മാരായും ചിലരെ പ്രവാചകന്മാരായും ചിലരെ സുവിശേഷകന്മാരായും ചിലരെ ഇടയന്മാരായും ഉപദേഷ്ടാക്കന്മാരുമായി നിയമിച്ചിരിക്കുന്നു. കർത്താവ് സഭയിൽ അപ്പോസ്തോലന്മാരെയും പ്രവാചകന്മാരെയും സുവിശേഷകരെയും ഇടയന്മാരെയും ഉപദേഷ്ടാക്കന്മാരെയും നിയമിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇവരെ നിയമിച്ചിരിക്കുന്നത്? അത് നാം എല്ലാവരും വിശ്വാസത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിലും ഉള്ള ഐക്യതയും തികഞ്ഞ പുരുഷത്വവും ക്രിസ്തുവിൻ്റെ സമ്പൂർണതയുടെ അടയാളമായ പ്രായത്തിൻ്റെ അളവും പ്രാപിക്കുവോളം വിശുദ്ധന്മാരുടെ യഥാസ്ഥാനത്വത്തിനായുള്ള ശുശ്രൂഷയുടെ വേലയ്ക്കും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ആത്മീക വർധനയ്ക്കും ആകുന്നു. എന്തിനാ പ്രസംഗം? ക്രിസ്തുവാകുന്ന തലയോളം
ജനങ്ങളെ വളർത്തുവാനാണ് പ്രസംഗം. എന്തിനാ പ്രവചനം അനുഭൂതി കൊടുക്കാനല്ല, വിശ്വാസികളെ ക്രിസ്തുവാകുന്ന തലയോളം വളർത്തുവാനാ. എന്തിനാ അഭിഷേകം? തള്ളി താഴെയിട്ട് കിടന്ന് പിടയ്ക്കാനല്ല, ക്രിസ്തുവാകുന്ന തലയോളം വളരുവാനാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അനുഭൂതികൾക്ക് വേണ്ടിയല്ല, ക്രിസ്തുവാകുന്ന തലയോളം വളർത്തുവാൻ. ഇങ്ങനെ നാം ഇനി മനുഷ്യരുടെ ചതിയാലും ഉപായത്താലും തെറ്റിച്ച് കളയുന്ന തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകുവാൻ തക്കവണ്ണം ഉപദേശത്തിൻ്റെ ഓരോ കാറ്റിനാൽ അലഞ്ഞുഴന്ന ശിശുക്കളാകാതെ സ്നേഹത്തിൽ സത്യം സംസാരിച്ചുകൊണ്ട് ക്രിസ്തുവെന്ന തലയോളം സകലത്തിലും വളരുവാനിടയാകും. ഉപദേശത്തിൻ്റെ അവിടെ എഴുതിയിരിക്കുന്നത് ഓരോ കാറ്റിനാൽ അലഞ്ഞുഴലുന്ന ശിശുക്കൾ. വേദപുസ്തകം ശരിയായിട്ട് പഠിക്കാത്തവരെയൊക്കെ ഇവർ അഴന്നുഴലുന്നവരാക്കുകയാണ്. പാവങ്ങളങ്ങ് പോവുക, ഇവരുടെ പുറകെ അങ്ങ് നടക്കുക. അവിടെ ചെന്നാൽ വീണു കഴിഞ്ഞാൽ നമുക്ക് വലിയ അനുഭൂതി ഉണ്ടാകും. അവിടെ കിടന്ന് വിറയ്ക്കാം. എടാ, വീട്ടിലിരുന്ന് അങ്ങ് വിറയ്ക്ക്. അവിടെ കർത്താവിനെക്കുറിച്ച് പറയുന്നില്ല, ആത്മീയതയെക്കുറിച്ച് പറയുന്നില്ല, വിശുദ്ധിയെക്കുറിച്ച് പറയുന്നില്ല, നിത്യതയെക്കുറിച്ച് പറയുന്നില്ല, ഒന്നുമില്ല. താഴെ വീണ് കിടന്ന് വിറയ്ക്കാമെന്ന്, അന്നേരം ഒരു അനുഭൂതി ഉണ്ടാകുമെന്ന്. അങ്ങനെ അതല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. ദൈവം ഉദ്ദേശിക്കുന്നത് നമുക്ക് ലഭിക്കുന്ന വചനത്താൽ ക്രിസ്തുവെന്ന തലയോളം വളരുവാനാണ്. അനുഭൂതികളുടെ പിന്നാലെയല്ല, വചനത്തിന് പിന്നാലെ പോകണം. 2 തീമോഥെയോസിൻ്റെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 3-ാമത്തെ അധ്യായത്തിൽ 14 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, നീയോ ഇന്നവരോട് പഠിച്ചുവെന്ന് ഓർക്കുകയും ക്രിസ്തുവേശുവിങ്കലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നതുകൊണ്ട് നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ഇരിക്കുന്നതിൽ നിലനിൽക്കുക. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. ദൈവം ഉദ്ദേശിക്കുന്ന കാര്യം അതാണ്. ആ രീതിയിൽ നമ്മളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. കോംപ്രമൈസ് പാടില്ല, ഒത്തുതീർപ്പുകൾ പാടില്ല. ക്രിസ്തീയ മാർഗം ഒത്തുതീർപ്പുകളുടേതല്ല. രാഷ്ട്രീയക്കാരോട് ഒത്തുതീർപ്പ് ഉണ്ടാകരുത്. ബ്രദറെ, അവരൊക്കെ ഉണ്ടെങ്കിലേ, അവരുടെ സഹായം ഉണ്ടെങ്കിലേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണെന്നൊക്കെ അതൊക്കെ പറഞ്ഞാണല്ലോ ഇവർ രാഷ്ട്രീയക്കാരെയൊക്കെ കയറ്റുന്നത്. എന്നാൽ നമുക്കറിയാം, ശമൂവേലിലൂടെ യഹോവ സംസാരിച്ചു, നീ അമാലേക്കിനെ പോയി നിർമൂലമാക്കണമെന്ന്. ശൗൽ എന്ത് ചെയ്തു? നമ്മൾ 1 ശമൂവേലിൻ്റെ പുസ്തകം 15-ാം അധ്യായത്തിൽ നമ്മളത് കാണുന്നുണ്ട്. നിങ്ങൾ പോയി വായിച്ചാൽ മതി. ശൗൽ പോയി അമാലേക്കരോട് യുദ്ധം ചെയ്തു, തോൽപ്പിച്ചു. എന്നിട്ട് അവരുടെ രാജാവിനെ കൊന്നില്ല, ആഗാഗിനെ കൊല്ലാതെ കൊണ്ടുവന്നു എന്ന് തന്നെയല്ല, ആടുമാടുകളിലും കന്നുകാലികളിലും മേത്തരമായവയൊക്കെയും സൂക്ഷിച്ചു. വെറുതെ എന്തിനാ കളയുന്നേ? എന്തിനാ വെറുതെ നിർമൂലമാക്കുന്നത്? മേത്തരമായവ അവയെ കൊണ്ടിങ്ങി വന്നു. അപ്പോൾ ശമൂവേൽ അടുത്ത് ചെന്നു. ശമൂവേൽ ചോദിച്ചു, എന്തോ ആളാ നടന്നേ? ഞാൻ യഹോവയുടെ കൽപ്പന അനുസരിച്ചിരിക്കുന്നു. കൽപ്പന അനുസരിച്ചോ? പിന്നെ ഞാൻ കേൾക്കുന്ന ഈ കാളകളുടെ മുക്കുറയൊക്കെ എന്താ? അത് നമ്മുടെ ആൾക്കാരെ, നമ്മുടെ ജനങ്ങളെ യഹോവയ്ക്ക് യാഗം കഴിക്കാൻ മേത്തരമായ ചില മൃഗങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നു. യഹോവയ്ക്ക് യാഗം കഴിക്കാനാ? ഒരു കാര്യം ഞാൻ പറയാം, യഹോവയ്ക്ക് യാഗം കഴിക്കാൻ അമാലേക്യൻ്റെ ആട്ടിൻകുട്ടി ആവശ്യമില്ല. ആമേൻ, ഹല്ലേലൂയ. ഇവരെ പോലുള്ളവരെ കൊണ്ടേ നമുക്ക് ജീവിക്കാൻ പറ്റൂ എന്ന് പറയരുത്. കോംപ്രമൈസ് ചെയ്യരുത്. കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കേണ്ടതിന് പകരം കർത്താവിൻ്റെ കൽപ്പനയിൽ നിന്ന് മാറി നിൽക്കുന്നതായ ശൗൽ, ഒത്തുതീർപ്പുകൾ, അത് ആവശ്യമില്ലാത്ത കാര്യമാണ്. യഹോവയ്ക്ക് യാഗമർപ്പിക്കാൻ അമാലേക്യൻ്റെ ആട്ടിൻകുട്ടി വേണ്ട. എസ്രായേലിന്റെ ലേഖനം 4-ാം അധ്യായത്തിലേക്ക്, എസ്രായേലിന്റെ പ്രവചനം 4-ാം അധ്യായത്തിൽ വരുമ്പോൾ അവിടെ ഇതേപോലെ തന്നെ ഒരു രസകരമായ ഒരു കാര്യമുണ്ട്. അവർ ആലയം പണിയാൻ വന്നപ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? അതിൻ്റെ 4-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ, പ്രവാസികൾ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയ്ക്ക് മന്ദിരം പണിയുന്നുവെന്ന് കേട്ടപ്പോൾ, യഹൂദയുടെയും ബെന്യാമിൻ്റെയും വൈരികൾ കേട്ടപ്പോൾ, അവർ സെരുബ്ബാബേലിൻ്റെയും പിതൃഭവന തലവന്മാരുടെയും അടുക്കൽ വന്ന് അവരോട്, ഞങ്ങൾ നിങ്ങളോട് കൂടെ പണിയട്ടെ, നിങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ എന്നതുപോലെ ഞങ്ങളും അന്വേഷിക്കുകയും ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന അശൂർ രാജാവായ എസർഹോദിൻ്റെ കാലം മുതൽ യാഗം കഴിക്കുകയും ചെയ്തു പോരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുകയാണ്? ഞങ്ങളും കൂടെ പണിയാമെന്ന്. ആലയം പണിയാൻ സെരുബ്ബാബേലും എല്ലാവരും കൂടെ വന്നതാ. ഉടനെ അവൻ്റെ ശത്രുക്കൾ വന്നിട്ട് പറഞ്ഞു, അത് നിങ്ങൾ തന്നെ പണിയേണ്ട കാര്യമില്ല, ഞങ്ങളൂടെ പണിയാം. അവരാദ്യം പറഞ്ഞു, വേണ്ട, അല്ലല്ല, ഞങ്ങളും യാഗം കഴിക്കുന്നുണ്ടെന്നേ, ഞങ്ങളും നിങ്ങളെപ്പോലാണെന്നേ.
ഞങ്ങൾ ഇടയ്ക്ക് യേശുവേ എന്നൊക്കെ വിളിക്കുമെന്നേ. എല്ലാ ദൈവവും ഒന്നല്ലേ? ഞങ്ങളും വിളിക്കുന്നുണ്ട്, ഞങ്ങളും പണിയാം. കോംപ്രമൈസ്. ഉടനെ അതിന് സെരുബ്ബാബേലും യേശുവയും ശേഷം ഇസ്രായേൽ പിതൃഭവന തലവന്മാർ അവരോട്, ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയം പണിയുന്നതിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി കാര്യമൊന്നുമില്ല. പാഴ്സി രാജാവായ കോരേശ് രാജാവ് ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ ഞങ്ങൾ തന്നെ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയ്ക്ക് അത് പണിതുകൊള്ളാം. നിങ്ങളുടെ ഓശാരം വേണ്ട. ലോകക്കാർ ലൗകികത നമ്മിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നോക്കുകയും നമ്മളെ സഹായിക്കാമെന്ന് പറയുകയും ചെയ്യുമ്പോൾ, പണത്തിന് വേണ്ടിയോ പദവികൾക്ക് വേണ്ടിയോ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ആയിക്കോട്ടെ, ഇവരുടെ കാല് പിടിക്കാൻ പോകരുത്. നിങ്ങൾ മനസ്സിലാക്കണം. അവർ പറയാണ്, സെരുബ്ബാബേൽ പറയാണ്, സെരുബ്ബാബേലും യേശുവയും പറയുന്നതാണ്, ഞങ്ങൾ വേർപെട്ടവരാ, വി ആർ ഡിഫറൻറ്റ്. ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയം പണിയാൻ നിങ്ങളുടെ ഓശാരം വേണ്ട എന്ന് തീർത്തു പറയുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു രീതിയിലും ഒരു കോംപ്രമൈസിന് തയ്യാറാകുന്നില്ല. നെഹമ്യാവിൻ്റെ പുസ്തകത്തിലും നമ്മൾ ഇതുപോലെ കാണുന്നുണ്ട്. 6-ാം അധ്യായത്തിൽ നെഹമ്യാവിൻ്റെ അടുത്ത് കൂട്ടുകെട്ടിന് വരുന്നു. തോബിയാവിൻ്റെ ആളുകളൊക്കെ, അവിടുത്തെ ലോക്കൽ ആൾക്കാരൊക്കെ കൂട്ടുകെട്ടിന് വരുന്നു. നെഹമ്യാ പറഞ്ഞു, ഞാൻ വരത്തില്ല. ഒത്തുതീർപ്പുകളില്ലാത്തവരാണ് നമ്മൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വ്യത്യസ്തരായിരിക്കണം എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. നമ്മൾ വ്യത്യസ്തരായിരിക്കണം. 2 കൊരിന്ത്യരുടെ ലേഖനം 6-ാം അധ്യായം 1-2 വാക്യങ്ങൾ മാത്രം ഞാൻ വായിക്കുന്നുള്ളൂ, സമയത്തിൻ്റെ പരിമിതി കൊണ്ട്. 2 കൊരിന്ത്യർ അതിൻ്റെ 6-ാമത്തെ അധ്യായം അതിൻ്റെ 14 മുതൽ ഉള്ള വാക്യങ്ങൾ, നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ലാ പിണ കൂടരുത്. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്ത് ചേർച്ചയാ? വെളിച്ചത്തിന് ഇരുളിനോട് എന്ത് കൂട്ടായ്മ? ക്രിസ്തുവിനും ബലിയാലിനും തമ്മിൽ എന്ത് പൊരുത്തം? അല്ല, വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്ത് ഓഹരി? ദേവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോഗ്യത? നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമല്ലോ. ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവും ആകും എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായത് ഒന്നും തൊഴരുത്. എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും. നമ്മൾ നേരത്തെ വായിച്ച വേദഭാഗമാണ്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് പിതാവും, ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും. എന്നാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് നിങ്ങൾ വ്യത്യസ്തരായി ജീവിച്ചാൽ, നിങ്ങൾ അവരോട് കൂടിയില്ലെങ്കിൽ, അവരോട് ചേർന്ന് പോയില്ലെങ്കിൽ, നിങ്ങൾ വേർപെടുന്നുവെങ്കിൽ, വേർപെട്ടിരിക്കുന്നുവെങ്കിൽ, വേർപാട് സൂക്ഷിക്കുന്നവന് ഞാൻ പിതാവും നിങ്ങൾ എൻ്റെ പുത്രന്മാരുമായിരിക്കും. വേർപാട് സൂക്ഷിക്കുന്നവർക്കാ, അല്ലാത്തവർക്കല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വ്യത്യസ്തരാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ഇനിയും ഇതിൻ്റെ പല ഭാഗങ്ങൾ കിടപ്പുണ്ട്. അതിലൊന്ന് വിശുദ്ധരാകുവിൻ എന്നുള്ളതാണ്. വിശ്വസ്തരാകുവിൻ, വിശുദ്ധരാകുവിൻ, ഇതെല്ലാം ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളാണ്. ഇപ്പം നമ്മൾ അതിനകത്ത് വ്യത്യസ്തരാകുവിൻ എന്നുള്ളത് മാത്രമേ പഠിച്ചുള്ളൂ. വ്യത്യസ്തരാകണമെങ്കിൽ വിശുദ്ധരായാലേ പറ്റുള്ളൂ. ഒറ്റ വാക്യം മാത്രം ഞാൻ വായിക്കാം. 1 പത്രോസ് അതിൻ്റെ 1-ാം അധ്യായത്തിൽ അതിൻ്റെ 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ വായിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. 14-ാമത്തെ വാക്യത്തിൽ, പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. വ്യത്യസ്തരാകുവിൻ, വിശുദ്ധരാകുവിൻ. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിനെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നോക്കുക, കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത് വ്യത്യസ്തരാകുവാനാണ്. വ്യത്യസ്തരാകുന്നവർ വിശുദ്ധരായിരിക്കും. കർത്താവ് നമ്മളെ വിളിച്ചത് ആകുവാനാണ്. യഥാർത്ഥത്തിൽ വേർപാട് സൂക്ഷിച്ചാൽ ദൈവം നമുക്ക് പിതാവും നമ്മളവൻ്റെ മക്കളുമായിരിക്കും. നമ്മുടെ ജീവിതം ഡിഫറൻ്റ് ആയിരിക്കും. അങ്ങനെ ഒരു വ്യത്യസ്ത ജീവിതം ജീവിക്കുവാൻ വേദപുസ്തകത്തിൽ ഉടനീളം ആഹ്വാനമുണ്ട്. യേശുവിൻ്റെ വാക്കുകളെല്ലാം വ്യത്യസ്തരാകുവാനാണ് പറയുന്നത്. അതൊക്കെ നമ്മൾ കണ്ടു. പ്രിയമുള്ളവരെ, ഒരു വ്യത്യസ്ത ജീവിതം ജീവിക്കുവാൻ നമുക്ക് ഒന്ന് സമർപ്പിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. വ്യത്യസ്തരാകുവാൻ ഞങ്ങളെ വിളിച്ചിരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, വേർപെട്ടവരായിരിക്കുവാൻ ഞങ്ങളെ വിളിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതേ കർത്താവേ, വ്യത്യസ്തരാകുവാനും വിശുദ്ധരാകുവാനും ഞങ്ങളെ വിളിച്ചിരിക്കുന്നു. അങ്ങനെ ഈ തലമുറയിൽ ലോകത്തോട് ചേർന്ന് പോകാതെ, മതപരമായ ചടങ്ങുകളിൽ ആശ്രയിച്ചു പോകുന്ന മതത്തിൻ്റെ ആൾക്കാരോട് ചേർന്ന് പോകാതെ, ലൗകികമായതിനോട് ചേർന്ന് പോകാതെ, കർത്താവെ, നിന്നോട് ചേർന്ന് നിൽക്കാനും വ്യത്യസ്തരാകുവാനും വിശുദ്ധരാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ.